യുവ നടി നൽകിയ ബലാത്സംഗ പരാതിയിൽ ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ അറസ്റ്റ് ഒഴിവാക്കാൻ നടൻ സിദ്ദിഖ് സുപ്രീംകോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയിൽ നിന്ന് ലഭിച്ച നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓൺലൈനായി രഞ്ജിത റോത്തഗി വഴി ഹർജി നൽകിയത്. സിദ്ദിഖ് മുൻകൂർ ജാമ്യഹർജി നൽകുമെന്നത് വ്യക്തമായതോടെ അതിജീവിത കോടതിയിൽ തടസ്സഹർജി നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരും തടസ്സഹർജി നൽകിയിട്ടുണ്ട്. എന്നാൽ അസാധാരണ സാഹചര്യങ്ങളിൽ മാത്രമാണ് ബലാത്സംഗ കേസിൽ സുപ്രീംകോടതി ജാമ്യം നൽകാറുള്ളൂ. അറസ്റ്റ് ഒഴിവാക്കാൻ തിരക്കിട്ട നീക്കങ്ങളാണ് സിദ്ദിഖ് നടത്തുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതോടെയാണ് പരമോന്നത കോടതിയിൽ സിദ്ദിഖ് എത്തിയത്. ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ സുപ്രീംകോടതിയെ സമീപിക്കാൻ സിദ്ദിഖ് നീക്കം തുടങ്ങിയിരുന്നു. സുപ്രീംകോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയുമായി സിദ്ദിഖിൻ്റെ അഭിഭാഷകർ സംസാരിച്ചു. വിധി പകർപ്പും കൈമാറി. ഹൈക്കോടതി വിധിയിലെ ചില പോരായ്മകൾ ഉയർത്തിക്കാട്ടി അറസ്റ്റ് ഒഴിവാക്കാനുള്ള നീക്കമാണ് സിദ്ദിഖ് നടത്തുന്നത്. പീഡനം നടന്നുവെന്ന ആരോപണം ഉന്നയിച്ച 8 വർഷങ്ങൾക്ക് ശേഷമാണ് കേസ് നൽകുന്നത്. പരാതി നൽകാനുണ്ടായ കാലതാമസത്തെക്കുറിച്ച് വ്യക്തമായ വിശദീകരണമില്ല. അതിനാൽ കേസിൽ മുൻകൂർ ജാമ്യത്തിന് തനിക്ക് അവകാശമുണ്ടെന്നും സിദ്ദിഖ് വാദിക്കുന്നു. സമൂഹത്തിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് താൻ. മറ്റ് ക്രിമിനൽ കേസുകൾ ഇല്ല. ഈ സാഹചര്യത്തിൽ കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അന്വേഷണവുമായി കോടതി നിർദ്ദേശിക്കുന്ന തരത്തിൽ സഹകരിക്കുമെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നു. അതിജീവിത സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം നടത്തിയ ചില പ്രസ്താവനകളും സിദ്ദിഖ് ഹർജിയിൽ പരാമർശിച്ചേക്കും. ഇതിനിടയിൽ അതിജീവിത സുപ്രീംകോടതിയിൽ തടസ്സഹർജി നൽകി. മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗ് അതിജീവിതയ്ക്കായി ഹാജരായേക്കും. സംസ്ഥാന സർക്കാരും തടസ്സഹർജി നൽകിയിട്ടുണ്ട്. കേസ് അന്വേഷിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ ഡൽഹിയിലെത്തി അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തും. മുൻകൂർ ജാമ്യം വെള്ളിയാഴ്ചയെങ്കിലും ബെഞ്ചിന് മുന്നിൽ എത്തിക്കാനാണ് സിദ്ദിഖിൻ്റെ അഭിഭാഷകർ ശ്രമിക്കുന്നത്. എന്നാൽ അസാധാരണ സാഹചര്യങ്ങളിൽ മാത്രമാണ് ബലാത്സംഗ കേസിൽ സുപ്രീംകോടതി ജാമ്യം നൽകാറുള്ളൂ. നേരത്തെ ഗവൺമെൻറ് പ്ലീഡയർ പി ജി മനുവിൻ്റെ കേസിൽ ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ച് കീഴടങ്ങാനുള്ള നിർദ്ദേശമാണ് സുപ്രീംകോടതി നൽകിയത്. അതേസമയം ഒളിവിൽ കഴിയുന്ന നടൻ സിദ്ദിഖ് കേരളത്തിൽ നിന്ന് മുങ്ങിയതായി സൂചനയുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം ഇതര സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പോലീസിനെ പിടികൊടുക്കാതെ ഒളിവിൽ കഴിഞ്ഞ് സുപ്രീംകോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടുകയാണ് സിദ്ദിഖിൻ്റെ ലക്ഷ്യം. ഹൈക്കോടതി ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നതിന് മുൻപ് തന്നെ സിദ്ദിഖ് കൊച്ചിയിൽ നിന്ന് കടന്നിരുന്നു. അവസാനമായി സിദ്ദിഖിൻ്റെ ഫോൺ ലൊക്കേഷൻ പാലാരിവട്ടത്തായിരുന്നു എന്ന റിപ്പോർട്ടുകൾ അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടില്ല. ടവർ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ ഫോൺ എടുക്കാതെ കൊച്ചിയിൽ നിന്ന് സിദ്ദിഖ് കടന്നതായി സംശയിക്കുന്നു. രക്ഷപ്പെടാൻ പോലീസ് വഴിയൊരുക്കി എന്ന വിമർശനം ശക്തമായതോടെയാണ് കൊച്ചി പോലീസ് നടൻ സിദ്ദിഖിനായി തെരച്ചിൽ ശക്തമാക്കിയത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ അന്വേഷണ സംഘം അറസ്റ്റിന് നീക്കം തുടങ്ങിയെങ്കിലും ഇതിനു മുൻപ് തന്നെ സിദ്ദിഖ് ഒളിവിൽ പോയിരുന്നതായിട്ടാണ് സൂചന. സിദ്ദിഖിനെതിരെ അന്വേഷണ സംഘം ലുക്കൌട്ട് സർക്കുലർ ഇറക്കി വിമാനത്താവളങ്ങൾക്ക് കൈമാറിയിരുന്നു. പ്രതി വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയത്. കൊച്ചി ആലുവയിലെ വീട്ടിൽ നിന്നും കുട്ടമശ്ശേരിയിൽ നിന്നും മുങ്ങിയ സിദ്ദിഖിൻ്റെ ഫോണുകളെല്ലാം സ്വിച്ച് ഓഫാണ്. നടിയുടെ പരാതിയിൽ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ചുമത്തി പോലീസ് കേസെടുത്തത് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. ഇതേ തുടർന്നാണ് കേസെടുത്ത് പോലീസ് അന്വേഷണം തുടരുന്നത്.